ഈ മഴക്കാലത്ത് നാച്ചുറിനെയൊക്കെ തൊട്ടറിയെന്ന് പറയില്ലേ, അതേപോലെ നമ്മളും പോയി വിലങ്ങാടുള്ള വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട്. ആദ്യം ഈ സ്ഥലത്ത് പോയി ഒന്ന് കുറച്ച് സമയം റിലാക്സ് ചെയ്തതിന് ശേഷം വെള്ളത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാനീ പോകുന്നത്. നിറച്ച് വെള്ളവും മരങ്ങളും ഒക്കെ ഉള്ള ഒരു സ്പോട്ടിൽ കൂടെ എൻജോയ് ചെയ്ത് തന്നെയാണ് നമ്മൾ ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായി, പക്ഷെ അതൊരു പ്രശ്നമല്ല കേട്ടോ. നല്ല നാട്ടുകാരായിരുന്നു, അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ നമ്മൾ വെള്ളത്തിലേക്കിട്ട് ഇറങ്ങിയിട്ടുണ്ടായി. നല്ല തണുത്ത ശക്തിയുള്ള ഒഴുക്കുള്ള വെള്ളം, വേറെ തന്നെ ഒരു വൈബായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇങ്ങോട്ടങ്ങാൻ വരുന്നുണ്ടെങ്കിൽ ബായ്.